ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ കണ്ടെത്തിയ നൂതന ആശയം ഹൈഡ്രോ സോളാർ പവർ ഡാം എന്നത്. ഒരേ സമയം ജലത്തിൽ നിന്നും സോളാർ പാനലിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാമെന്നതാണ് ഈ ഡാമിന്റെ പ്രത്യേകത. കാലത്ത് ജലക്ഷാമം അനുഭവപ്പെടുന്നതിനാൽ വൈദ്യുതി ഉൽപാദനം തടസ്സപ്പെടുന്നു. ഡാമിന്റെ ജലത്തിന് മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ഫ്ലോട്ടിംഗ് സോളാർ പാനലിലൂടെ വേനൽക്കാലത്ത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. ഡാമിൽ സംഭരിക്കപ്പെട്ടിരിക്കുന്ന ജലം നിശ്ചിത സമയങ്ങളിൽ കാർഷിക ആവശ്യങ്ങൾക്കായി വിതരണം ചെയ്യും. ഡാം അതിന്റെ പരിസര പ്രദേശങ്ങളിൽ 4 പ്രധാന സോണുകളായി തിരിച്ചിരിക്കുന്നു. സോൺ നമ്പർ 1 ഹൈലി പ്രൊട്ടക്റ്റഡ് സോൺ എന്ന് അറിയപ്പെടുന്നു. ഇതിന്റെ പ്രവേശനവും പ്രവർത്തനങ്ങളും സർക്കാർ നിയന്ത്രണത്തിലായിരിക്കും. ഈ ഡാമിന്റെ ഇരുവശങ്ങളിലും കണ്ടൽ ചെടികളും മരങ്ങളും വെച്ചുപിടിച്ച് പ്രകൃതി സംരക്ഷണത്തിന് വഴി തുറക്കുന്നു. സോൺ നമ്പർ 2 റീക്രിയേഷൻ സോൺ എന്നറിയപ്പെടുന്നു. ഇവിടെ മനുഷ്യനിർമ്മിതമായ കാടുകളും എക്കോ ഫ്രണ്ട്ലി പാർക്കുകളും പരിസ്ഥിതി സംരക്ഷണത്തിനുള്ള ഗവേഷണ കേന്ദ്രവും സ്ഥാപിക്കും. സോൺ നമ്പർ 3 അഗ്രികൾച്ചറൽ സോൺ എന്ന് അറിയപ്പെടുന്നു. ഇവിടെ ആധുനിക രീതിയിലുള്ള കൃഷി രീതികളും പ്രകൃതിക്ക് ദോഷമില്ലാത്ത രീതിയിലുള്ള കൃഷിയുടെ മാതൃകകൾ ഇവിടെ അവതരിക്കപ്പെടും. കുറഞ്ഞ രീതിയിൽ ജലം ഉപയോഗിച്ചുകൊണ്ടുള്ള ഡ്രിപ്പിംഗ് കൃഷി രീതിയും ഇവിടെ ഉൾപ്പെടും. നമ്പർ 4 സെറ്റിൽമെന്റ് സോൺ എന്നറിയപ്പെടുന്നു. ഇവിടെ ജനവാസ മേഖലയാണ്. ഈ സോണിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സർക്കാരിന്റെ നിർദ്ദേശമനുസരിച്ചായിരിക്കും. എല്ലാ വീടുകൾക്കും ഗ്രീൻ റൂഫ് നിർബന്ധമാക്കും. മാലിന്യ നിർമ്മാർജ്ജനവും പുനരുപയോഗവും സ്വയംഭരണ സ്ഥാപനത്തിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായിരിക്കും. സുരക്ഷാ സംവിധാനം പ്രകൃതി ദുരന്തങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാനുള്ള അലാം സംവിധാനവും അടിയന്തര സാഹചര്യങ്ങളെ നേരിടാനുള്ള സുരക്ഷാ സംവിധാനങ്ങളും ഓരോ വർഷവും ഡാമിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് റിപ്പോർട്ട് സമർപ്പിക്കും. മഴക്കാലത്ത് ഡാം തുറക്കുന്ന സമയത്ത് ജലത്തിന്റെ കുത്തൊഴുക്ക് തടയുന്നതിനായി പുലിമുട്ട് പോലെയുള്ള മറ്റു സംവിധാനങ്ങൾ സ്ഥാപിക്കും. തീരത്തിന് ഇടിവുണ്ടാകാതിരിക്കാനായി തീരഭിത്തികളോ കണ്ടൽക്കാടുകളോ വെച്ചിരിക്കും. പ്രത്യേക പരിഗണന നൽകുന്ന മേഖലകൾ ഇതിനോടുയർന്നുള്ള കാർഷിക പ്രവർത്തനങ്ങൾക്കും മറ്റു പ്രവർത്തനങ്ങൾക്കും തദ്ദേശവാസികളായ ജനങ്ങൾക്ക് കൂടുതൽ പരിഗണന നൽകുന്നു.